കായലിലൂടെയുള്ള ബോട്ട് യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ നിരക്ക് കുറഞ്ഞ ഒരു ഉല്ലാസയാത്രയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കൊല്ലം KSRTC ബസ് സ്റ്റാൻഡിന് എതിർവശമുള്ള ബോട്ട് ജെട്ടിയിൽ നിന്ന് രാവിലെ 9 മണി മുതൽ സാമ്പ്രാണിക്കൊടി ബോട്ട് ജെട്ടി വരെ പോകുന്ന ബോട്ട് ലഭിക്കും. പോകുവാനും മടങ്ങുവാനും 1 മണിക്കൂർ വീതം സമയമെടുക്കും. സാമ്പ്രാണിക്കൊടിയിൽ ചെറുവള്ളങ്ങളിൽ തുരുത്തിലേക്ക് പോകാം. അഷ്ടമുടിയുടെ വിവിധ തുരുത്തുകളിലെ യാത്രികരോടൊപ്പം നിരവധി സന്ദർശകർ ഇത്തരം സർവീസുകൾ പ്രയോജനപ്പെടുത്തുന്നു. കേരവൃക്ഷങ്ങളാൽ നിബിഡമായ പച്ചത്തുരുത്തുകളും വെള്ളക്കെട്ടുകളുമുള്ള കായലോര ഗ്രാമങ്ങളും മത്സ്യബന്ധനത്തിന് ചീനക്കാർ ഉപയോഗിച്ച ചീനവലകളും മത്സ്യബന്ധന ബോട്ടുകളുടെ നീണ്ട നിരകളും ചെറുവള്ളങ്ങളും ബോട്ടുകളുടെ നിർമ്മാണ അറ്റകുറ്റപ്പണികൾ നടത്തുന്ന ശാലകളും തടാകങ്ങൾ, കനാലുകൾ, അങ്ങ് അകലെ നീണ്ടകര ഹാർബർ, കെട്ടുവള്ളങ്ങളിൽ നിർമ്മിച്ച ഉല്ലാസ നൗകകൾ, തുഴയൽ പരിശീലിക്കുന്ന കുട്ടികൾ, ചൂണ്ടയിടുന്നവർ, ചെറു വീശുവല ഇടുന്നവർ, കയർ നിർമ്മാണത്തിന് ചകിരി വേർതിരിക്കാനുള്ള ചകിരി പൂഴ്ത്തൽ കേന്ദ്രങ്ങൾ, മത്സ്യം വിൽക്കാൻ പോകുന്നവർ, അങ്ങനെ വളരെ വലിയ ഒരു കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുക. കരഗതാഗതം ഏറെ മെച്ചപ്പെട്ടെങ്കിലും ഇന്നും ഈ പരമ്പരാഗത ഗതാഗതം ഇവിടുത്തുകാർ പരമാവധി പ്രയോജനപ്പെടുത്തുന്നു. 61 സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയിൽ 8 കൈവഴികളായി കേരളത്തിലെ രണ്ടാമത്തെ കായലാണ് അഷ്ടമുടി. കിഴക്കൻ മലകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന കല്ലടയാറ് വന്നു ചേരുന്നതും ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട കായലും അഷ്ടമുടിയിൽ ചേരുന്നു. കൊല്ലം ആലപ്പുഴ ജലപാതയും അഷ്ടമുടി കടന്നാണ് പോകുന്നത്. രാജഭരണകാലത്തെ പ്രധാന സഞ്ചാരമാർഗം ഈ ജലപാതയായിരുന്നു. കേരളത്തിൻ്റെ ദേശീയ മത്സ്യമായ കരിമീൻ അഷ്ടമുടിയിൽ ഏറെ ലഭിക്കുന്നു. രുചിയുടെ കാര്യത്തിൽ ഇന്നും വളരെ പ്രസിദ്ധമാണ്. സന്ദർശകർക്ക് താമസ സൗകര്യം ഒരുക്കി നിരവധി റിസോർട്ടുകൾ കായൽപ്പരപ്പിൽ ഉയർന്നു വരുന്നു. അവധി ദിവസങ്ങളിൽ അതിഥികളെ കൊണ്ട് നിറയും. മത്സ്യബന്ധനം കഴിഞ്ഞാൽ ഇനി വിനോദസഞ്ചാരം വഴിയായും ഈ മേഖലയിൽ വരുമാനം വർദ്ധിക്കും. അതീവ ശ്രദ്ധയോടെയാണ് ബോട്ട് ജീവനക്കാർ ഓരോ കടവിലും ബോട്ട് അടുപ്പിക്കുന്നത്. ഓരോ യാത്രികൻ്റെയും സുരക്ഷിതത്വം അവർ ഉറപ്പുവരുത്തുന്നു, പ്രത്യേകിച്ച് വൃദ്ധജനങ്ങളുടെ. 4ഉം 5ഉം ജീവനക്കാർ ഓരോ ബോട്ടിലും ഇത്തരത്തിൽ സേവനം ചെയ്യുന്നു. നീർക്കാക്കകളെയും കൊക്കുകളെയും എവിടെയും കാണാം. ഓളങ്ങൾ ഉണ്ടാക്കി ബോട്ടുകൾ പോകുമ്പോൾ ഉയർന്നു വരുന്ന മത്സ്യങ്ങൾ പിടിക്കുവാൻ കൂട്ടത്തോടെ അവർ എത്തുന്ന കാഴ്ച, അവരുടെ നൃത്തം ആരും നോക്കി നിന്നു പോകും. അത്ര മനോഹരമാണത്. ബോട്ടിലുള്ള നല്ലൊരു ഭാഗം സഞ്ചാരികളും ഈ വക കാഴ്ചകൾ നന്നായി ആസ്വദിക്കുന്നു. കായൽ തീരങ്ങളിൽ പ്രത്യേക സ്ഥലം വേർതിരിച്ച് ചെറു കേജുകൾ ഉണ്ടാക്കി മത്സ്യം വളർത്തുന്ന നിരവധി യൂണിറ്റുകൾ നമുക്ക് കാണാം. കൃഷി വകുപ്പ് ഇതിനായിട്ട് പ്രത്യേക അനുമതി നൽകുന്നു. മത്സ്യങ്ങളുടെ പ്രജനനകാലമായതുകൊണ്ട് ബോട്ടുകളെല്ലാം തീരത്തടുപ്പിച്ചിട്ടിരിക്കുകയാണ്. ഈ നിരോധനകാലം തൊഴിലാളികൾക്ക് പഞ്ഞക്കാലം തന്നെയാണ്. പ്രത്യേകിച്ച് കുഞ്ഞുമക്കളെ വിദ്യാലയങ്ങളിൽ അയക്കേണ്ടുന്ന ഈ കാലത്ത്. കായലോരങ്ങളിലെ കുടിലുകളൊന്നും ഇപ്പോൾ കാണാനില്ല. അവരൊക്കെ വിറ്റുപെറുക്കി മറ്റു നാടുകളിലേക്ക് പോയി. അത്തരം സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടിയവരാണ് ഇന്ന് റിസോർട്ടും അനുബന്ധ സൗകര്യങ്ങളുമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഗതാഗത തിരക്കുകൊണ്ട് വീർപ്പുമുട്ടിയിരുന്ന കൊല്ലത്തുകാർക്ക് പുതിയ ബൈപ്പാസ് വലിയൊരു അനുഗ്രഹമാണ്. നീണ്ടകരയ്ക്കെത്തുന്ന ഈ വലിയ പാലം ഇരുവശങ്ങളിലുമുള്ള തുരുത്ത് നിവാസികളുടെ നീണ്ട സ്വപ്നമാണ് സാഫല്യമാക്കിയത്. ഇവിടെ നിന്ന് മൺട്രോ തുരുത്തിലേക്ക് പോയാൽ കായലിൻ്റെ മറ്റൊരു സൗന്ദര്യം ആസ്വദിക്കാം. നടുകടലിൽ കിടക്കുന്ന അനുഭൂതിയാണ്. ഒരു വശ്യമായ കാറ്റേറ്റ് സർഗവാസനയുള്ളവർക്ക് സൃഷ്ടികൾ രൂപപ്പെടുത്തുവാൻ ഏറ്റവും അനുയോജ്യമാണ്. പക്ഷേ ഇവിടെ എത്താൻ മറ്റ് ബോട്ടുകളെ ആശ്രയിക്കേണ്ടി വരും. ചീനവല ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം തീരനിവാസികളുടെ മറ്റൊരു ഉപജീവന മാർഗമാണ്. പണ്ട് മുളയിലും തേക്ക് തൂണിലും ഉയർത്തിയിരുന്ന ചീനവല ഇന്ന് GI പൈപ്പുകളിലേക്ക് മാറി. കരിമീൻ ഉൾപ്പെടെ കായൽ മത്സ്യങ്ങളും ഞണ്ടുകളും കൊഞ്ചുമൊക്കെ ഇപ്പോഴും ലഭ്യമാണ്. AD 1350-1450 കാലഘട്ടത്തിൽ കുബ്ലഖാൻ രാജാവിൻ്റെ കാലത്താണ് ചീനവലകൾ ഷെങ്ഹൈ എന്ന വ്യാപാരി ചീനയിൽ നിന്ന് കൊണ്ടുവന്നതെന്നും അതല്ല പോർച്ചുഗീസുകാരുടെ കാലത്താണെന്നും പറയപ്പെടുന്നു. ബോട്ട് സാമ്പ്രാണിക്കൊടിയിലേക്ക് എത്തുന്നു. ഇനി അരമണിക്കൂർ കഴിഞ്ഞേ മടക്കമുള്ളൂ. ഇവിടെ നിന്ന് സാമ്പ്രാണിക്കൊടി തുരുത്തിലേക്ക് ചെറുവള്ളങ്ങൾ കിട്ടും. ഒരാൾക്ക് 100 രൂപ നൽകണം. കായൽ ഭംഗി ആസ്വദിക്കാനും ആഴം കുറഞ്ഞ കണ്ടൽക്കാട്ടിലൂടെ ഇറങ്ങി നടക്കുവാനും ഫോട്ടോ എടുക്കുവാനും കഴിയും. കുട്ടികൾക്ക് ഏറെ രസകരമായിരിക്കും ഇവിടെ. നമ്മുടെ മടക്കയാത്ര ആരംഭിക്കുന്നു. വീണ്ടും ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. നമ്മളെപ്പോലെ വന്ന സഞ്ചാരികൾ പലരും മടക്കയാത്രയിലുമുണ്ട്. പ്രധാനമായും ട്രോളിംഗ് നിരോധിത കാലത്താണ് ബോട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. അത്തരം കേന്ദ്രങ്ങളാണ് നാം കാണുന്നത്. ജനവാസ കേന്ദ്രങ്ങളിലാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നതെന്നുള്ളതാണ് അത്ഭുതം. പണ്ട് വിജനമായിരുന്നെങ്കിലും ഇന്ന് ജനപ്പെരുപ്പം ഈ ഭാഗങ്ങളിലെല്ലാം വീടുകൾ നിർമ്മിക്കുവാൻ നിർബന്ധിതരായി. ഭാവിയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഡോക്യാർഡുകൾ സർക്കാരുകൾക്ക് നിർമ്മിക്കുവാൻ കഴിയട്ടെ എന്ന് ആശിക്കുന്നു. നമ്മുടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെല്ലാം വലിയ ശില്പങ്ങൾ കാഴ്ചയൊരുക്കും. ശംഖുമുഖത്ത് കാനായി കുഞ്ഞിരാമൻ്റെ മത്സ്യകന്യകയുടെ രൂപം പോലെ ഒരു വിളക്കേന്ത്യ നഗ്നരൂപം സ്ഥാപിച്ചിട്ടുണ്ട് ഇവിടെ. പണ്ട് നടുകടലിൽ ദിശ അറിയാതെ അലഞ്ഞ മത്സ്യത്തൊഴിലാളികൾക്ക് വിളക്കേന്തിയ ഒരു അമ്മ രക്ഷയ്ക്കെത്തിയ കഥ. ഈ ശില്പത്തിന് വിളക്കമ്മ എന്ന പേരിൽ അറിയപ്പെടുന്നു. സോളമൻ കടവൂർ എന്ന ശില്പിയാണ് 55 അടി നീളമുള്ള വിളക്കമ്മ എന്ന ശില്പം നിർമ്മിച്ചത്. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതകഥയുമായി ബന്ധപ്പെട്ട ഒരു ശില്പം കൂടി ഉണ്ടാകുന്നത് നല്ലതാണെന്ന് പൊതുവെ ഒരു അഭിപ്രായമുണ്ട്. റിസോർട്ടുകളുടെ ഒരു നിര തന്നെ ഇവിടെയുണ്ട്. ദാ കാണുന്നതെല്ലാം തന്നെ അറിയപ്പെടുന്ന ഓരോ റിസോർട്ടുകളാണ്. തേവള്ളിയിലെ NCC നേവി വിഭാഗത്തിൻ്റെ ബോട്ട് പരിശീലന കേന്ദ്രമാണ് ആ കാണുന്നത്. ചെറുപ്പത്തിൽ ഇവിടെ വന്നത് ഇന്നും ഓർമ്മയിൽ നിറയുകയാണ്. നഗരവികസനത്തിൻ്റെ ഭാഗമായി പുതിയ പാലം പണിയുടെ പണികളാണ് നടക്കുന്നത്. ഇടതുവശത്തായി കാണുന്നത് പബ്ലിക് പാർക്കാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ ഏറെ മെച്ചപ്പെടുത്തുവാനുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം എന്നീ 3 ജില്ലകളിലെയും സഞ്ചാരികളുടെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് അഷ്ടമുടി. ഈ യാത്ര ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. സംഘങ്ങളായി എത്തുന്നവർക്ക് കെട്ടുവള്ളങ്ങൾ ലഭിക്കും. ഓരോ മണിക്കൂറിനും 1200 അതിനു മുകളിലുള്ള നിരക്കാണ് ഈടാക്കുന്നത്. ഭക്ഷണമടക്കമുള്ള പാക്കേജുകളും നിലവിലുണ്ട്.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് നടന്നതല്ലാതെ കാര്യമായ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ഇവിടെ ഉണ്ടായിട്ടില്ല. വിദേശ നാണ്യം നേടിത്തരുന്ന ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിന് മാറ്റുകൂട്ടുവാൻ തക്കവണ്ണം പുതിയ പദ്ധതികൾ വരും കാലങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആശിക്കാം. എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് ശ്രീ സുഭാഷ് മുളക്കുഴിയുമായിട്ടായിരുന്നു ഈ യാത്ര. ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു. സ്നേഹപൂർവ്വം CP മാത്യു.